ഹായ് ഓൾ, വെൽക്കം ടു ജിൻസ് റെസിപ്പി ടൈം. നമുക്ക് ഇന്ന് നല്ല ടേസ്റ്റി കൊക്കുവട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന്റെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കിയേക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമന്റും ചെയ്യാൻ മറക്കരുതേ. അപ്പൊ ശരി, നമുക്കിനി കൊക്കുവട ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ നമ്മൾ ഒരു ബൗൾ എടുത്ത് അതിലേക്കായിട്ട് രണ്ട് ഉള്ളി നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ കടലപ്പൊടി ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി, 1/2 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇതെല്ലാം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ആദ്യം നമ്മൾ കുഴക്കുന്ന സമയത്ത് വെള്ളം ഒട്ടും ചേർത്ത് കൊടുക്കണ്ട. ഉള്ളിയെല്ലാം ശരിക്കും മാവുമായിട്ട് മിക്സാകുന്ന സമയത്ത് കുറച്ച് വെള്ളം ഉള്ളിയിൽ നിന്നും തന്നെ വരാനുണ്ടാകും. ഏകദേശം ഉള്ളിയുമായിട്ട് മാവൊന്ന് മിക്സായെന്ന് കണ്ടാൽ കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് മിക്സാക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ മാവ് പെട്ടെന്ന് അങ്ങോട്ട് ലൂസായി പോകും. ഏകദേശം ഇങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. നിങ്ങളിതിൽ ഉള്ളി കൂടുതലാണെന്ന് തോന്നിയാൽ ആവശ്യത്തിന് കടലമാവ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എനിക്കിപ്പോൾ ഇവിടെ നല്ല കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അവസാനമായിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിച്ചപ്പും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കൊക്കുവട കുറച്ച് കുറച്ചായിട്ട് പൊരിച്ചെടുക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ ബാറ്റർ കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയം ഗ്യാസ് മീഡിയം ഫ്ലെയിമിലാണ് വെക്കേണ്ടത്, ഇല്ല എങ്കിൽ കൊക്കുവട പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. പറ്റ ലോ ഫ്ലെയിമിലാക്കാതിരിക്കാനും ശ്രദ്ധിക്കണം, കാരണം നമ്മുടെ കൊക്കുവട വേഗം തന്നെ എണ്ണ വലിച്ചെടുക്കും ലോ ഫ്ലെയിമിലാകുമ്പോൾ. ഒരു സൈഡ് ഏകദേശം ഗോൾഡൻ ബ്രൗൺ കളറായെന്ന് കാണുന്നേരം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അടുത്ത സൈഡ് നമുക്കിതേപോലെ തന്നെ മുരിപ്പിച്ചെടുക്കണം. നമ്മുടെ കൊക്കുവട ശരിക്കും നല്ലൊരു കളറായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് എണ്ണയൊന്ന് കോരി മാറ്റാം. എണ്ണ ശരിക്കും വാർന്നെന്ന് കാണുന്ന നേരം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ള ബാറ്ററും നമുക്ക് ഇതേപോലെ തന്നെ പൊരിച്ചെടുക്കാം. അപ്പം നമ്മുടെ കൊക്കുവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മഴ പെയ്യുന്ന സമയത്ത് ഒരു കട്ടൻ ചായൻ്റെ കൂടെ ചൂടോടെ കഴിക്കാനായിട്ട് നല്ല ബെസ്റ്റ് സാധനമാണ്. വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. താങ്ക് യു.